ആഹാ, കോഴിക്കോട് എക്സിബിഷൻ വന്നോ? DJ അമ്യൂസ്മെന്റ് കൊള്ളാലോ സംഗതി. ഒന്ന് കേറി നോക്കട്ടെ. ഇതിന്റെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം എവിടാ? പണ്ടാരെ മേലൊക്കെ ചൊറിയുന്നല്ലോ, കുളിച്ചാൽ മതിയോ? അതാണ് ടിക്കറ്റ് കൗണ്ടർ തോന്നുന്നുണ്ട്. ആയിക്കോട്ടെ, എന്നാ വേഗം അവന്റെ നമ്പർ കൊണ്ടുപോണ്ട. ഇരിക്കോ. ഓക്കെ, നമ്പർ എത്ര? 98 44 53 53. അല്ലോ, മറന്നുപോയല്ലോ. എടാ ഒരു മിനിറ്റ് നിക്ക്, ഞാൻ ഇവിടെ എഴുതിയൊക്കെ നോക്കട്ടെ. അവിടെ പോയി ചോദിച്ചോട്ടെ. ചേട്ടാ ഒരു ടിക്കറ്റ്. എടാ ചെക്ക, എന്റെ പെണ്ണുണ്ടാ? അതെ, ആ പേപ്പർ ഒന്നും കൊണ്ടാ. ഇപ്പൊ തരേ. ഹലോ, നമ്പർ പറ. എടാ ഇന്റെ ടിക്കറ്റ് ഒരു മിനിറ്റ് ഇത് കേട്ടോ, ഒറ്റ മിനിറ്റ്. എന്നാ കുടിച്ചോ, ശരി. ഡാന്നോ? അതാരാ? ഇന്റെ 100 റുപ്യന്റെ ടിക്കറ്റ് നിക്കണം അവിടെ. ടിക്കറ്റോ? അയ്യോ, അത് പിന്നെ അറിയാതെ എന്റെ അമ്മ ഓടട്ടെ. ഒന്നോ എന്താ പ്രശ്നം? കിട്ടൂലടാ. അയ്യോ പോയി നിലത്തേക്ക്. ഈ വധൂര് ഒടുക്കത്തെ ഓട്ടാണല്ലോ. പടച്ചോനെ, ഓടിട്ട് അമേരിക്കയിലെത്തിയോ? കൊള്ളാലോ സ്ഥലം. അമേരിക്ക നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്. ഇത് വെയിലൊക്കെ ഓടൂ. ക്ഷീണിച്ച്. ടെലിഫോൺ ബൂത്തോ? അതിൽ കയറട്ടെ. ഹലോ, പോലീസ് വിളിക്കട്ടെ. ഫോണില്ല, ടെലിഫോൺ ബൂത്തോ? പുറത്ത് നിർത്ത്. നിക്കാനോ? എന്തിനാടാ എന്നെ എങ്ങനെ കിട്ടി ഓടിക്കണേ? ഞാൻ എന്താണോ ചെയ്ത്? ഇന്റെ ടിക്കറ്റ് കീറിയില്ല. അനക്ക് എന്തിനാടാ ഇഞ്ഞി ടിക്കറ്റ്? എക്സിബിഷന്റെ ഉള്ളിൽ കയറണ്ടേ? ഓ, അതിനിപ്പോ ഈ ടിക്കറ്റ് ഇല്ലാത്ത ഇതിന്റെ ഉള്ളിൽ കയറിയില്ലേ? അപ്പൊ കഴിഞ്ഞില്ല എന്റെ പ്രശ്നം. ഞാൻ പോട്ടെ. കഴിഞ്ഞില്ല. എനിക്ക് ട്രെയിനിൽ കയറണോ? എടാ പൊട്ടാ, ട്രെയിനിൽ കയറുന്നതാണോ ഇങ്ങോട്ട് പോകുന്നത്? അതിന് റെയിൽവേ സ്റ്റേഷനിൽ പോണ്ടേ? ശരിയല്ലേ? ആ ട്രെയിനല്ല, പിന്നെ ഈ ട്രെയിനിലാ കയറണ്ട്. ഈ ട്രെയിനിലാ എനിക്ക് പോണ്ടേ? ഇതിനാണിപ്പോ എത്ര പ്രശ്നം? ഇങ്ങോട്ട് വാ, ഞാൻ കയറ്റി തരാൻ തന്നെ. വാ, നടക്ക്. സൂക്ഷിക്കിട്ടോ, ട്രെയിനൊക്കെ വരുന്നുണ്ട്. ഇവിടെ പോയി നമ്മളെ ഹിന്ദിക്കാരെ. ഇപ്പൊ പോയിന് താഴോട്ട്. ഭയ്യാ, ഇന്ന ട്രെയിനിൽ ഇവനെ കേട്ടണം. ഇവിടക്ക് വെയിറ്റ് ചെയ്യ്, ഇപ്പൊ വരും ട്രെയിന് കറങ്ങിട്ട്. ഓ ശരി, ബാ കേറ്, സൂക്ഷിച്ച് കേറിട്ടാ. ഇവിടെ ഇരിക്കി, ഞാൻ മോനെ പറഞ്ഞാട്ടെ. ചേട്ടാ, ഹിന്ദിക്കാരോടെ പോയി. ഇപ്പൊ നീ ഓണാക്കേണ്ടി വരുമോ? ഇപ്പൊ എങ്ങനെയാ ഓണാക്കല്? ഇത് ഇരിക്കലാ തോന്നുന്നു. ഓണായല്ലോ. ഭയങ്കര സ്പീഡ് കുറവാ. ഇത് തിരിച്ചാട്ടെ. പടച്ചോനെ, ഇതെങ്ങനെ ഓഫാക്കുക? നിർത്ത. പടച്ചോനെ, ട്രെയിൻ നിലവിട്ട് വർക്കാണല്ലോ. പോട്ടെ, മരിച്ചാ ഞാൻ ഉത്തരവാദിയാവും.